ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് തന്നെയാണ്. ഓക്കെ, നമുക്ക് ഇന്ന് അൺബോക്സ് ചെയ്യാനുള്ള സാധനമാണ് ഇത്. നമ്മളെ ഗാൻട്രി ബ്രോൻ്റെ ഓഫ് റോഡ് ജീപ്പാണ്, 4-wheel ഡ്രൈവ് ആണ്. പിന്നെ ഇതിൻ്റെ സ്പെക്ക് എന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുക്കാം. ഇത് നമുക്ക് വരുന്നത് ബ്രഷ്ലെസ് മോട്ടറാണ്, പിന്നെ മെറ്റൽ ട്രാൻസ്മിറ്ററൊക്കെയാണ് വരുന്നത്, പിന്നെ മെറ്റൽ ഡ്രൈവ് ഷാഫ്റ്റ്, ബോൾ ഹിയറിങ്, പിന്നെന്താ ബ്രഷ്ലെസ്സിൻ്റെ റിസീവർ ECU ഒക്കെ വരുന്നുണ്ട്. അല്ലേ, ഇതാണ് നമ്മളെ ഐറ്റം. ഇനിയിപ്പോൾ നമുക്ക് ലൈറ്റുമ്പോൾ പല ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ യെസ്, നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണേ. എന്താ അൺബോക്സിങ് ഇത്ര മടി? അൺബോക്സ് ആവൂ. ഓക്കെ, നമുക്ക് തുറന്ന് വരുമ്പോൾ നമുക്ക് ആദ്യം കാണുന്നത് നമ്മളെ ജീപ്പിൻ്റെ ബോഡി. ഓക്കെ, ഇത് പുറത്തേക്ക് വെച്ച് എടാ മോനെ, ഇതാണ് നമ്മൾ അടുത്ത വണ്ടി. സെയിം മറ്റേതിൻ്റെ ഒരു ഏകദേശം സെയിം മോഡൽ തന്നെ അല്ലേ, പക്ഷെ ഇത് ജീപ്പാണ്. ജിപ്സി ടൈപ്പ് ഉണ്ട്. ഓക്കെ, നമുക്കിതിൻ്റെ ബാക്കി എന്തൊക്കെയാണ് ഉള്ളത് നോക്കി നോക്കാം. നമുക്ക് ബോക്സിൽ വരുന്നത് ഒരു റിമോട്ടാണ്. ഇതാണ് നമുക്ക് റിമോട്ട്. നമ്മൾ മറ്റേ പ്രൊപ്പല്ലർ ടൈപ്പ് തന്നെയാണ് വരുന്നത്. റിമോട്ട് ഇവിടെ വെക്കാം. റിമോട്ട് പോയി ഗൈസ്. പിന്നെ നമുക്ക് ഇതിൽ കുറച്ച് സ്റ്റിക്കറൊക്കെ വരുന്നുണ്ട്. നമുക്ക് ആദ്യം സ്റ്റിക്കർ ഇടാം അല്ലേ. സ്റ്റിക്കർ ഇട്ടിട്ട് നമുക്ക് ബാക്കി കാണിക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇതിനൊപ്പം സ്റ്റിക്കർ വന്നിട്ടുണ്ട്. ഈ സ്റ്റിക്കർ നമുക്ക് വണ്ടിയിൽ ആഡ് ചെയ്യണം. അപ്പോൾ അതിനുള്ള നമ്മളെ ഇൻസ്റ്റാളേഷൻ്റെ അത് എന്തൊക്കെയാണെന്നുള്ളത് ഇതിൽ നമ്മളെ അതിൽ വണ്ടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിനനുസരിച്ച് എന്തായാലും ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടീൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുള്ള അല്ലേ. ഫുൾ നമ്മൾ ഇവിടെയൊക്കെ സ്റ്റിക്കർ ചെയ്ത്, ഗ്ലാസ്സിൽ സ്റ്റിക്കർ ചെയ്ത്, സൈഡ് സ്റ്റിക്കർ ചെയ്ത്, ഫ്രണ്ട് സ്റ്റിക്കർ ചെയ്ത്, ബാക്കിൽ നമ്പർ സ്റ്റിക്കർ ചെയ്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിൽ ബാറ്ററി ഇടാം. ഇതാണ് നമ്മളെ വണ്ടീൻ്റെ ഉള്ളിൽ വരുന്നത്. ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് ഇവിടെ ഓപ്പൺ ആക്കിയിട്ട് വേണം ബാറ്ററി ഇടാൻ. എന്നിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് അത്ര തന്നെ ഉള്ളു ഗൈസ്. അപ്പം നമുക്ക് കണക്ട് ചെയ്തു. ഓക്കെ, നമുക്ക് വണ്ടി ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യണമെങ്കിൽ മുന്നേ വയർ കുടുങ്ങാതെ നോക്കണം. വെച്ചതിന് ശേഷം നമ്മൾ ക്ലിപ്പിട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മളെ വണ്ടി ഓണാക്കാൻ പോവാണ്. ഒരു സൗണ്ട് കേട്ടാ, അങ്ങനത്തെ ഒരു സൗണ്ട് കേൾക്കും. ഇതിന് ലൈറ്റ് ഉണ്ടോ? ഇത് കുടിച്ചോ. ഇവിടെ നമുക്കൊരു LED വരുന്നുണ്ട്. ഇവിടെ ഹെഡ് ലൈറ്റ്, പിന്നെ നമ്മളെ മറ്റേ
ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് ആയിട്ട് വരുന്ന 4 ലൈറ്റ് DRLൻ്റെ ടൈപ്പ് ലൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ റിമോട്ട് ജസ്റ്റ് ഓണാക്കിയിട്ട് കണക്ട് ചെയ്യാൻ നോക്കണം. ഓണാക്കി സംഭവം കണക്റ്റായി. ഇനി നമുക്ക് ഇതിമ നമുക്ക് 3 സ്പീഡ് വരുന്നുണ്ട്. ലോ സ്പീഡ്, മീഡിയം, ഹൈ സ്പീഡ്. നമുക്ക് ഞാനിത് മാറ്റി കൊടുക്കുന്നതിനനുസരിച്ച് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഈ സ്വിച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈറ്റിൻ്റെ സ്വിച്ചാണ് വരുന്നത്. നമ്മൾ ഒരു വട്ടം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ DRLും മേലത്തെ നമ്മളെ LED ബ്ലിങ്ക് ചെയ്ത് കത്തും. പിന്നെ നമ്മൾ ഒരു വട്ടം ചെയ്താൽ ഒന്നും കൂടെ ഫാസ്റ്റായിട്ട് കത്തും. പിന്നെ ഒന്നുകൂടെ ആക്കി കഴിഞ്ഞാൽ അത് പോകും. അങ്ങനെ നമുക്ക് ഈ വണ്ടീൻ്റെ ലൈറ്റ് സെറ്റപ്പ് വരുന്നത്. ഓക്കെ, നമുക്കിത് ഓടിച്ചോ ഇല്ലാട്ടാ. ഇത് നമ്മളെ ലോ സ്പീഡിലാണ് നമ്മളെ വണ്ടി. ലോ സ്പീഡിലുള്ള ത്രോട്ട്ലിംഗ് പവറാണിത്. കണ്ടില്ലേ? ലോ സ്പീഡിൻ്റെ പവറാണ് നിങ്ങൾ ഈ കണ്ടത്. നല്ല പവറുണ്ട് ഗൈസ്. നമുക്ക് മീഡിയം സ്പീഡ് ഇട്ട് നോക്കാം. അപ്പോൾ നമ്മൾ മീഡിയം സ്പീഡിലാണ്. ഓ ഗൈസ്, നമ്മൾ ഹൈ സ്പീഡിലിട്ട് നോക്കാം. ഓ മൈ ഗോഡ്, എൻ്റെ പൊന്നു ഇഡിലൻ, എടാ മോനെ, എൻ്റെ മോനെ, ചരല് തെറിക്കണേ, വേദക്ക് തെറിക്കടാ വണ്ടിമക്ക്. ഇത് രക്ഷയില്ലാതെ മുതലിട്ടാ അല്ലേ? എന്റെ മോനെ, ഓ മൈ ഗോഡ്, കിട്ടിയാ? എന്റെ മോനെ, എന്റെ മോനെ, സൂമാക്കണില്ലേ? അങ്ങോട്ട് വാ. ഇല്ല, കിട്ടിയില്ലേ? മതി ഒന്ന്. എടാ മോനെ, മുരടി. ഏ
ഇത് ശരിക്കും ഇത് വേണല്ലേ ചാരല്. ആ ഉന്തി കിട്ടിയാ. എടിയാ വരുന്നനുസരിച്ച് സൂമിങ് കുറച്ച് കുറച്ച് കൊടുന്ന കേട്ടോ. എത്തിയാ കുന്നിന് ആ കുഴപ്പമില്ലേ. ആ ഫാൻസ് വരുന്നുണ്ട്. എല്ലാവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ശരിയായി കയറിച്ചോ. കിട്ടും മറിച്ച് അവനറിയില്ല അവൻ ഓഫ് റോഡ് അറിയില്ല വണ്ടി എങ്ങനെ ഓടിച്ചണ്ടി. ഓ കിട്ടിയാ. മതി എന്റെ വീഡിയോ എത്ര മതി. വീഡിയോ അത്യാവശ്യം കിട്ടിയാ. ചാനലിൽ പവർ കൊണ്ട് തിരിയാണ്. അങ്ങനെ കേസ് നമ്മൾ ഓഫ് റോഡ് കഴിഞ്ഞ് ഓൺ റോഡ് നമുക്ക് കയറാണ്. അപ്പോൾ ആദ്യം വണ്ടി ഉണ്ടോ എന്നൊക്കെ നോക്കട്ടെ. ഇല്ലെങ്കിൽ വണ്ടിക്കാരെ ചീത്ത നമ്മൾ കേൾക്കേണ്ടി വരും. ഒരു ബൈക്ക് വരുന്നുണ്ട്, ഓൻ പോട്ടെ. ഞാൻ ലോ സ്പീഡായിട്ട് ഇല്ലേ. ഐ നമ്മൾ ഇതിൻ്റെ റണ്ണിങ് വീഡിയോ ആണ് ഇപ്പോൾ കണ്ടത്. ഒരു രക്ഷയില്ലാത്ത മുതല് സാധനം മോനെ. കിടിലെന്ന് പറഞ്ഞാൽ കിടിലൻ. അത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് വിചാരിക്കണേ അല്ലേ. സാധനം ഉണ്ട്, അടിപൊളിയല്ലേ. അടിപൊളിയല്ലേ. ഒരു രക്ഷയില്ലാത്ത മുതലാ അല്ലേ. ആ കിടിലൻ സാധനമാണ്. വാങ്ങേണ്ടോല് വാങ്ങാം. നമുക്ക് ഇതിനൊരു 10,000-ൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഒരു വണ്ടിയും കൂടെ ഉണ്ട്, അതും കൂടെ അൺബോക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.